വെടിക്കെട്ടിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തൃശൂർ ജില്ലയിലെ ഉത്സവാഘോഷങ്ങൾ പ്രതിസന്ധിയിൽ. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആന എഴുന്നള്ളിപ്പുകൾക്കെതിരെ ഇറങ്ങുന്ന സർക്കുലറുകളും പൂരം നടത്തിപ്പിനെ ബാധിക്കുന്നുവെന്നാണ് ഉത്സവ സംഘാടകരുടെ നിലപാട്. തൃശൂർ ജില്ലയിൽ ഉത്സവ സീസൺ തുടങ്ങി. എന്നാൽ എവിടെയും വെടിക്കെട്ട് നടക്കുന്നില്ല. ജില്ലാ ഭരണകൂടവും എക്സ്പ്ലോസീവ് വിഭാഗവും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് വെടിക്കെട്ട് പ്രതിസന്ധിയിലായത്. തൃശൂർ പൂരത്തെ ഉൾപ്പെടെ ഇത് ബാധിക്കുമെന്നാണ് ആശങ്ക. ആന എഴുന്നള്ളിപ്പിനും കർശന നിയന്ത്രണങ്ങളും ഉപാധികളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ഉത്സവങ്ങളെ ബാധിക്കുന്നുണ്ട്. നാട്ടാന പരിപാലന നിയമം അനുസരിച്ച് ഉത്സവങ്ങൾ നടത്തിക്കൊള്ളാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ പഴയ സർക്കുലറുകളൊക്കെ എടുത്ത് കാണിച്ച് ആനകളെ തമ്മിൽ 10 അടി അകലം വേണമെന്നും പറ്റും പറഞ്ഞ് ഉത്സവങ്ങൾ നടത്തുന്നത് വിഷമിപ്പിക്കുന്ന തരത്തിൽ നമ്മളുടെ വന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർ വരും. നിയന്ത്രണങ്ങൾ പിൻവലിക്കാൻ കേന്ദ്ര തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് BJP നേതാക്കളുമായി ദേവസ്വം ഭാരവാഹികളും ഉത്സവ സംഘാടകരും ചർച്ച നടത്തി. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളിലുള്ള സമ്മർദ്ദം ഒരു വശത്ത്, മറുവശത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിന് ഹാനികരമാവുന്ന ഏത് നടപടി ഉണ്ടായാലും അതിനെതിരായിട്ട് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി ശക്തമായിട്ടുള്ള പ്രതിരോധം ഉയർത്തണം എന്നുള്ളതും കൂടിയാണ് ആലോചിക്കുന്നത്. ഉത്സവങ്ങളിൽ നിന്നും ആനകളെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ ആചാരത്തിന്റെ ഭാഗമായി നടക്കുന്ന എഴുന്നള്ളിപ്പുകൾ ഒഴിവാക്കാനാവില്ലെന്നാണ് ക്ഷേത്ര ഭരണസമിതികളുടെ നിലപാട്. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.